ചുമമരുന്ന് കഴിച്ച കുട്ടികളുടെ മരണത്തിന് പിന്നാലെ അതീവ ജാഗ്രതയിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും സംസ്ഥാനങ്ങളും. കോൾഡ്രിഫ് നിർമ്മാതാക്കളായ കാഞ്ചീപുരം ശ്രീശാൻ ഫാർമസ്യൂട്ടിക്കൽസിന്റെ ലൈസൻസ് ഇന്ന് റദ്ദാക്കിയേക്കും എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. മധ്യപ്രദേശിലെ ചിന്ദ്വാഡയിൽ മരിച്ച 2 വയസ്സുകാരിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഇന്ന് കിട്ടും. ചുമമരുന്ന് കഴിച്ച കുട്ടികളുടെ മരണത്തിൽ രാജ്യവ്യാപക പരിശോധനയും പ്രതിരോധ നടപടികളും തുടരുകയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. കോൾഡ്രിഫ് ചുമമരുന്ന് ഉൽപ്പാദിപ്പിച്ച തമിഴ്നാട് കാഞ്ചീപുരത്തെ ശ്രീസാൻ ഫാർമസ്യൂട്ടിക്കൽസിന്റെ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടികൾ ആരോഗ്യ മന്ത്രാലയം തുടരുകയാണ്. കോൾഡ്രിഫിലാണ് അനുവദനീയമായതിലേറെ ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ കണ്ടെത്തിയത്. കോൾഡ്രിഫ് ഉത്തർപ്രദേശ് സർക്കാർ കൂടി നിരോധിച്ചു. हर स्थिति में हम अपने प्रदेश के लोगों के साथ हैं. किसी भी ऐसी दवाई जो मानकों के विपरीत है वो प्रदेश में बिल्कुल भी अलाउ नहीं है. और मैं आपको स्पष्ट कर दूं कि हमारी सरकार ने आज तक इस प्रकार के किसी कफ सिरप को परचेजिंग नहीं की है. ആരോഗ്യ മന്ത്രാലയം നിയോഗിച്ച വിദഗ്ധ സംഘം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി ശേഖരിച്ച കൂടുതൽ മരുന്ന് സാമ്പിളുകളുടെ പരിശോധനാ ഫലം ഉടൻ പുറത്തുവിടും. തുടർന്ന് മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്ത മരുന്ന് നിർമ്മാണ യൂണിറ്റുകളുടെ ലൈസൻസ് റദ്ദാക്കാനാണ് തീരുമാനം. സംസ്ഥാനങ്ങൾ കുട്ടികളിൽ ചുമമരുന്നുകളുടെ യുക്തിസഹമായ ഉപയോഗം ഉറപ്പാക്കുന്നുണ്ടോ എന്ന് ആരോഗ്യ മന്ത്രാലയം നിരീക്ഷിച്ചു വരികയാണ്. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമായി ചുമമരുന്ന് കഴിച്ച 17 കുട്ടികളാണ് മരിച്ചത്. സംസ്ഥാനത്തെ മരണം മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണെന്നാണ് രാജസ്ഥാൻ സർക്കാരിന്റെ പ്രതികരണം. മനോരമ ന്യൂസ്, ഡൽഹി.